സമാധാനത്തിന്റെ പാത പിന്തുടരുന്ന ഒരു രാഷ്ട്രമാണ് ഇന്ത്യ. അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാമ്പത്തിക ശക്തി. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ശത്രുക്കളുടെ എണ്ണവും ഇന്ത്യയോടുള്ള ശത്രുതയും ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പല ഭാഗങ്ങളിൽ നിന്നും ഇന്ത്യക്ക് ശത്രു രാജ്യങ്ങളുടേതായാലും സംഘടിത ശക്തികളുടെ പേരിലായാലും തീവ്രവാദ ഗ്രൂപ്പുകളുടെ പേരിലായാലും ഇന്ത്യക്ക് ഭീഷണികൾ ഇഷ്ടംപോലെ വരാറുണ്ട്. എന്നാൽ അതിനെയൊക്കെ വളരെ ബുദ്ധിപരമായിട്ട് ഇന്റലിജന്റ് ആയിട്ട് തന്മയത്തോടുകൂടി ഹാൻഡിൽ ചെയ്യുന്നതിൽ ഇന്ത്യ എല്ലായ്പ്പോഴും മിടുക്ക്, ഇന്ത്യയുടെ ആ ഒരു പ്രതിരോധ ശക്തി എല്ലായ്പ്പോഴും മിടുക്ക് കാണിക്കാറുണ്ട്. എന്നാൽ ഇപ്പൊ വന്നിരിക്കുന്ന ഒരു ഭീഷണി എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ യാത്രാ വിമാനങ്ങൾക്ക്, പ്രത്യേകിച്ചും എയർ ഇന്ത്യ ഫ്ലൈറ്റിനെതിരെയാണ് ബോംബ് ഭീഷണികൾ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 10 ദിവസങ്ങളിൽ ഏതാണ്ട് 100 ഫ്ലൈറ്റുകൾക്ക് എതിരെയാണ് ബോംബ് ഭീഷണി വരികയും ക്യാൻസൽ ചെയ്യുകയും എയർപോർട്ടുകളിൽ അടിയന്തരമായി ഇറക്കേണ്ട അവസ്ഥ ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്നത്. അടിയന്തരമായി ഒരു വിമാനം മറ്റൊരു എയർപോർട്ടിലോ മറ്റൊരു രാജ്യത്തോ ഇറക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടം എന്ന് പറഞ്ഞാൽ അതിഭീമമാണ്. ഏതാണ്ട് 3-4 കോടി രൂപയ്ക്ക് മുകളിലാണ് ഒരു ദിവസം ഒരു വിമാനം അങ്ങനെ ഇറക്കേണ്ടി വന്നാൽ നഷ്ടം ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഏതാണ്ട് കഴിഞ്ഞ 5 ദിവസത്തിനുള്ളിൽ 200 കോടിക്ക് മേലുള്ള നഷ്ടമാണ് ഇന്ത്യൻ വിമാന കമ്പനികൾക്കും ഇന്ത്യൻ ഗവൺമെന്റിനും ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ചും വ്യാജ ഫോൺ കോളുകളിലൂടെയും ടിഷ്യൂ പേപ്പറിൽ എഴുതിയ മെസ്സേജുകളിലൂടെയും, പിന്നെ സോഷ്യൽ മീഡിയയുടെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ, സോഷ്യൽ മീഡിയയിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ട വ്യാജ ഐഡിയിലൂടെയും ഒക്കെ ഇന്ത്യയുടെ പ്രത്യേകിച്ചും എയർ ഇന്ത്യ ഫ്ലൈറ്റുകളുടെ വിമാനത്തിൽ ബോംബ് വെച്ചിട്ടുണ്ട്. അത് അന്താരാഷ്ട്രമായാലും ഡൊമസ്റ്റിക് ആയാലും ബോംബുകൾ വെച്ച് വിമാനത്തിന്റെ യാത്ര മുടക്കുക എന്നൊരു രീതിയാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഇതിനു പിന്നിൽ പലരാവാം, ചിലപ്പോൾ പല സാമ്പത്തിക ശത്രുക്കളാവാം. ഈ ഇടയ്ക്ക് കാനഡ വരെ നമ്മുടെ ശത്രു രാജ്യത്തിന്റെ പക്ഷത്ത് ചേർന്നിരിക്കുകയാണ്. എന്നാൽ ഇതിനെല്ലാം മറുപടി ഇന്ത്യ കൊടുക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും തുടക്കം മുതൽ ഇന്ത്യ ഇതിനു വേണ്ടി പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചുകൊണ്ട് നന്നായി പുരോഗമിക്കുന്നുണ്ട്. അതിനിടയ്ക്കാണ് ഇതിന്റെ പിന്നിൽ ഖാലിസ്ഥാൻ തീവ്രവാദികളാണെന്നുള്ള ഒരു വാർത്ത വന്നിരിക്കുന്നത്. അതിന്റെ നേതാവായ ഗുർപന്ത് സിംഗ് പന്നു ആണ് തങ്ങളാണ് ഇതിന്റെ പിന്നിലെന്ന് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചൊരു വീഡിയോയിൽ നിന്നാണ് ഇത് വ്യക്തമായിരിക്കുന്നത്. പ്രത്യേകിച്ചും നവംബർ 1 മുതൽ 19 വരെയുള്ള ദിവസങ്ങളിൽ എയർ ഇന്ത്യയുടെ അന്താരാഷ്ട്ര വിമാനങ്ങളിലൊന്നും യാത്രക്കാർ യാത്ര ചെയ്യരുത്, ആ യാത്രയെല്ലാം റദ്ദു ചെയ്യണമെന്നും അദ്ദേഹം ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹം കഴിഞ്ഞ 2-3 വർഷമായിട്ട് ഇതേ ഭീഷണി ഇന്ത്യക്കെതിരെ തുടരുന്നത് കൊണ്ട് തന്നെ ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇതുവരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളും അദ്ദേഹത്തിന്റെ ഭീഷണി മൂലം ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. എങ്കിലും അദ്ദേഹത്തിന്റെ ഭീഷണിയെ ഇന്ത്യൻ പ്രതിരോധ സേന അല്ലെങ്കിൽ ആഭ്യന്തര മന്ത്രാലയം വളരെ സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. എന്തായാലും ഈ ഗുർപത് സിംഗ് പന്നു എന്ന് പറയുന്ന വ്യക്തിയെ കാനഡയിൽ ഈ ഖാലിസ്ഥാൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആളാണ്. കഴിഞ്ഞ വർഷം അദ്ദേഹം ഭീഷണിപ്പെടുത്തിയിരുന്നത് ഇസ്രായേലിനെ ഹമാസ് ആക്രമിച്ചതുപോലെ ഇന്ത്യക്കും ഈ ഒരു ഗതി ഉണ്ടാവും, അങ്ങനെ ആക്രമിക്കപ്പെടുമെന്നൊക്കെ ഇന്ത്യയെ ഭീഷണിപ്പെടുത്തിയിരുന്നു. അത് രാജ്യാന്തര തലത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും രാജ്യത്തെ വിമാനങ്ങൾക്കെതിരെയുള്ള ഈ ബോംബ് ഭീഷണി അതുമൂലം റദ്ദ ചെയ്യേണ്ടി, കേരളത്തിലും ഉണ്ടായി, കരിപ്പൂരിലും 3 വിമാനങ്ങൾക്കെതിരെ വ്യാജ ബോംബ് ഭീഷണി ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ആഭ്യന്തര മന്ത്രാലയം പുറപ്പെടുവിച്ചിരിക്കുന്ന വാർത്തയിൽ ഇങ്ങനെയുള്ള ഭീഷണി നടത്തുന്നവരെ കണ്ടെത്തിയാൽ കടുത്ത ശിക്ഷ നൽകുമെന്നതാണ് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ബോംബ് ഭീഷണി ഉണ്ടായി. 5 മാസങ്ങൾക്ക് മുമ്പ് ഡൽഹിയിലെ സ്കൂളുകൾക്കെതിരെ ബോംബ് ഭീഷണി ഉണ്ടായിരുന്നു, എന്നാൽ അത് വ്യാജമാണെന്ന് കണ്ടെത്തി. എന്നാൽ കഴിഞ്ഞ ദിവസം CRPFന്റെ സ്കൂളിലാണ് ഒരു ബോംബ് പൊട്ടിത്തെറിച്ചത്. ആ ബോംബ് പൊട്ടിത്തെറിച്ച് ആർക്കും ആളപായം ഉണ്ടായിട്ടില്ലെങ്കിലും അത് വളരെ സീരിയസ് ആയിട്ട് തന്നെ ഇന്ത്യൻ പ്രതിരോധ മേഖല അല്ലെങ്കിൽ പ്രത്യേക അന്വേഷണമൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഓലപ്പാമ്പ് കണ്ട് പേടിക്കുന്ന ഒരു രാജ്യമല്ല ഇന്ത്യ. അതുകൊണ്ട് തന്നെ അങ്ങനെയൊന്നും മുട്ടുമടക്കുകയുമില്ല. ഇതിന് പിന്നിലുള്ളവരെ കണ്ടെത്തി തുരത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും വ്യാജ ബോംബ് ഭീഷണികളുടെ കഥ തുടരുകയാണ്. ഇതിൽ ഖാലിസ്ഥാൻ തീവ്രവാദികൾക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് ഇന്ത്യൻ സേന അന്വേഷിച്ച് കണ്ടെത്തുമെന്നതിലും യാതൊരു സംശയവുമില്ല. ഖാലിസ്ഥാൻ തീവ്രവാദത്തിന്റെ പ്രശ്നത്തിലാണല്ലോ ഇന്ത്യയും കാനഡയും തമ്മിൽ ഇപ്പോൾ ഉരസിയിരിക്കുന്നതും. കാനഡ എന്ന ആ ഒരു ഇന്ത്യയുടെ ശത്രുത രാജ്യത്തിന്റെ പട്ടികയിലേക്ക് സ്വയം അവരോധിച്ചിരിക്കുന്നതും എന്നതും ഒരു വാർത്ത തന്നെയാണ്. എന്തായാലും ആര് തന്നെയായാലും, അത് ഖാലിസ്ഥാൻ തീവ്രവാദികളായാലും പാകിസ്ഥാൻ സംഘടനയായാലും മതതീവ്രവാദ ആര് തന്നെയായാലും, ഇന്ത്യൻ ശക്തികൾ, ഇന്ത്യയുടെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള സേന, അന്വേഷണ സംഘം അത് കണ്ടെത്തുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിനുള്ള എല്ലാ സന്നാഹങ്ങളും അവർ ചെയ്തിട്ടുണ്ട്. എന്തായാലും ബോംബ് ഭീഷണിയുടെ പിന്നിൽ ആരാണെന്ന് കണ്ടെത്താൻ, പ്രത്യേകിച്ചും ഡിജിറ്റൽ എക്സ് പോലുള്ള പ്ലാറ്റ്ഫോമുകളുടെ പിന്നിൽ ആരൊക്കെയാണെന്ന് കണ്ടെത്താൻ സോഷ്യൽ മീഡിയയുടെ സഹായവും കേന്ദ്ര മന്ത്രാലയം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എന്തായാലും മറഞ്ഞിരിക്കുന്ന ആ ബോംബ് ഭീഷണിക്കാരൻ ഉടനടി പുറത്തു വരുമെന്ന് നമുക്ക് കാത്തിരുന്നു തന്നെ കാണാം.